ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മീൽ ടു നൈറ്റ്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് തന്തൂരി ചിക്കനാണ്. തന്തൂരി ചിക്കൻ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് 4 വലിയ ചിക്കൻ ലെഗ് പീസാണ്. 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 വലിയ ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ പെപ്പർ, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ യോഗർട്ടും 1 ലെമൺ ജ്യൂസും എക്സ്ട്രാ വെർജിൻ ഓലിവ് ഓയിലും എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വെർജിൻ ഓലിവ് ഓയിൽ ഓപ്ഷനിലാണ്. ഇതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഇട്ട് കൊടുത്തിട്ട് എടുത്തു വെച്ചിരിക്കുന്ന യോഗർട്ടും ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ ഓലിവ് ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തന്തൂരി ചിക്കൻ ആയതുകൊണ്ട് തന്തൂരി ചിക്കൻ റെഡ് കളറായിരിക്കും. അപ്പം ഞാനിതിലേക്ക് ഒരു പിഞ്ച് തന്തൂരി ചിക്കൻ കളർ എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ലെഗ് പീസിലോട്ട് ആ മസാല ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ചിക്കൻ ലെഗ് പീസ് ഒന്ന് വരഞ്ഞിട്ടുണ്ട്. അപ്പം മസാല എല്ലാം ഒന്ന് നന്നായിട്ട് ചിക്കനിലോട്ട് പിടിക്കും. മസാല പറ്റി ഞാനിവിടെ ഒരു 8 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു 30 മിനിറ്റെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാൻ അതിൽ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല, കാരണം ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങിക്കിട്ടും. ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളകി കൊടുക്കണം, ചിക്കൻ അടി പിടിക്കരുത്. നമുക്ക് ഒന്നും കൂടി മൂടി വെച്ച് 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, കാരണം ഇതൊരു ഗ്രിൽ ചിക്കൻ ആയതുകൊണ്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ പാൻ മീഡിയം ഹീറ്റിൽ വെക്കണേ. സ്ലോ ഹീറ്റിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി പിന്നെ ചിക്കൻ ഗ്രില്ലായി കിട്ടില്ല. അപ്പോൾ ഒന്ന് മീഡിയം തീയിൽ കത്തിച്ചിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ആ ഗ്രേവി നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ചിക്കൻ ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഇങ്ങനെ ഒന്ന് കരിഞ്ഞ് കിട്ടണം ചിക്കൻ കുറച്ച്, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഒന്നുകൂടി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ താഴെ ഇത്തിരി കരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചിക്കൻ കരിഞ്ഞ് കിട്ടണം കുറച്ച്. ഇനി നമുക്ക് ഈ ചിക്കൻ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പാൻ ഇല്ലേ മസാലട, അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫാണ്. തന്തൂരി ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് ഇതിൽ ചാർക്കോളൊന്ന് പ്ലേസ് ചെയ്യണം. അതൊന്ന് കത്തിച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി, എന്നാലേ അത് ഗ്രിൽ ചിക്കൻ്റെ ഒരു സ്മോക്ക് ഫ്ലേവർ കിട്ടുള്ളൂ. അതിലേക്ക് ഇത് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ തന്തൂരി ചിക്കൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.